ഫ്രണ്ട്സ്, അൻഹ കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ആലിയ കട്ടിൽ വരുന്ന ഒരു ടോപ്പാണ്. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്ന ടോപ്പ് തന്നെയാണ്. ഒന്ന് നല്ല ജെറ്റ് ബ്ലാക്കിലും ഒന്ന് നല്ലൊരു ബ്ലൂ കളറിലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോഡി ഫുള്ള് ഈ കാണുന്ന പോലെ സെയിം ആണ് പ്രിന്റ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ്. നെക്ക് വന്നിട്ട് വി നെക്കിലാണ് വന്നിട്ടുള്ളത്. വി നെക്കിൽ നല്ല തിക്ക് വർക്കാണ് ചെയ്തു വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. നെക്ക് വന്നിട്ട് വി നെക്കില് നല്ല തിക്കായിട്ട് 2 ബീഡ് വെച്ച് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്കിലും അതുപോലെ തന്നെയാണ് ബീഡ് വർക്കും മിറർ വർക്കും വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ. ബാക്കിൽ നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. സ്ലീവില് താഴെ വീണു. സ്ലീവില് നോക്കട്ടെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ബോഡി വന്നിട്ട് വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ക്രേപ്പ് ലൈനിങ്ങിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ അടുത്ത ഷെയ്ഡ് ഒന്ന് കാണാം. അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂയിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂവിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വി നെക്കാണ്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പാർട്ട് വന്നിട്ട് ലൈനിങ്ങിലാണ് നമ്മൾ ചെയ്തു വന്നിട്ടുള്ളത്. ക്രേപ്പ് ലൈനിങ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. വി നെക്കാണ് വന്നിട്ടുള്ളത്. യോക്കിലായിട്ട് മിറർ വർക്കും 2 ബീഡും വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ബാക്കിൽ നമ്മൾ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. സൈസ് വരുന്നത് M2 XXL സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് 750 ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങളെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. താങ്ക് യു.